നിങ്ങളുടെ ഇഷ്ട പരമ്പരകൾ എക്സ്ക്ലൂസീവായി സൺ നെക്സ്റ്റ് ആപ്പിലൂടെ തികച്ചും ഫ്രീ ആയി. ഇപ്പോഴേ ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. ഇതാണ് നമ്മുടെ ട്രയാങ്കിൾ. രണ്ട് കോർണറുകളിലായി ജാനകിയും ജയറാമും, രണ്ടും ചേർന്ന് മറ്റൊരു കോർണറിൽ ക്രിസ്റ്റി. ഈ ഇക്വേഷൻ വെച്ച് പഴുതടച്ചൊരു അന്വേഷണം നമുക്ക് കഴിയില്ല ഓഫീസർ. ഷുവർ മാഡം, ചില അറസ്റ്റുകളൊക്കെ ചിലപ്പോ വേണ്ടി വരും. ആവാലോ അല്ലേ മാഡം? വൈനാ, പുറത്തറിയിക്കേണ്ട കാര്യങ്ങൾ മാത്രം പുറം ലോകത്തിനെ അറിയിച്ചാ മതി. ഗോ അഹെഡ് സർ. ഓക്കേ മാഡം, അപ്പൊ ഞാൻ പ്രോഗ്രസ് റിപ്പോർട്ട് ചെയ്തോളാം മാം. ഓക്കേ മാഡം. എന്നാ പിന്നെ ഞാനും കൂടെ അങ്ങോട്ട് പോട്ടെ മാഡം. ഉത്തമൻ സാർ ഒന്ന് നിന്നെ. ഈ കേസിൽ സാറിനെ പോലെ ബ്രില്യന്റ് ആയ ആൾക്കാരുടെ അഡ്വൈസ് നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് ചോദിക്കുകയാണെന്ന് കരുതിയാ മതി. ഞാനീ പറഞ്ഞ കാര്യങ്ങളോടൊക്കെ ഉത്തമൻ സാറിന് എന്തെങ്കിലും യോജിപ്പുണ്ടോ? യോജിപ്പുണ്ടോ എന്ന് ചോദിച്ചാ എന്ത് ചോദിച്ചാലും അത് ഞാൻ പറഞ്ഞുതരാന്ന് പറഞ്ഞ് മറുപടിയിലേക്ക് കടക്കുന്ന സാറിന് എന്ത്? ഇക്കാര്യത്തിൽ മാത്രം മറുപടിയില്ലേ? എന്റെ ചോദ്യം സിമ്പിൾ, ജാനകിയുടെ മരണവും ക്രിസ്റ്റീം തമ്മില് എന്തെങ്കിലും കണക്ഷൻ ഉണ്ടാവോ? ഏയ്, അതിന് വഴിയില്ല. ഒരു ജോലി കൊടുത്തു എന്നതിനപ്പുറം എന്ത് കണക്ഷൻ? അപ്പോ അതെന്റെ വെറും ഊഹാപോഹങ്ങളായിരിക്കും അല്ലേ? പിന്നല്ലാതെ നമുക്ക് ഒരാള് തെറ്റുകാരനാണെന്ന് തോന്നിക്കഴിഞ്ഞാ പിന്നെ അയാള് ചെയ്യുന്നത് എല്ലാം തെറ്റാണെന്ന് തോന്നും, അത്രേ ഉള്ളൂ മാഡം. ആ പെണ്ണ് സൂയിസൈഡ് ചെയ്തത് തന്നെയാണ്. എന്തായാലും കമ്മീഷണറൊന്ന് അന്വേഷിക്കട്ടെ അല്ലേ? ആ അന്വേഷിച്ചോട്ടെ. എങ്കി പിന്നെ സാറ് പോയിക്കോളൂ. ഓക്കെ മാഡം. അവളെ ചത്ത് മണ്ണടിഞ്ഞില്ലേ? കറക്റ്റാ മാഡം പറഞ്ഞത്, ചത്ത് മണ്ണടിഞ്ഞു. പക്ഷെ അവളുടെ കുഴിമാടം തോണ്ടി ശവം പുറത്തെടുത്ത് റീപോസ്റ്റ്മോർട്ടം ചെയ്യാനുള്ള പ്ലാൻ തയ്യാറാക്കുക ഇവിടെ സുന്ദരി. ആ പെണ്ണെഴുതിയൊരു കത്ത് ഇവിടുത്തെ പരാതിപ്പെട്ടിന്ന് സുന്ദരി മാഡത്തിന് കിട്ടി. അതിന്റെ